കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ നമ്മളുടെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സുപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നാരായണം നമസ്കൃപ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിതയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം. ഏഴാമത്തെ ശ്ലോകമാണ് അല്ലെ, തുടക്കം തൊട്ട് തുടങ്ങാട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. മോനാദ്രിത്യ പരാനുഷിത വൃത്തേ പശൂന സതീം നാമ പുര്യാത് പശ്യഞ്ജനം പതിതം വൈതരണ്യം സ്വകർമ്മജാൻ പരിതാപാൻ ചുഷാണം. ഹരേ കൃഷ്ണ. കഹ മറ്റാര്, ത അത്, തു എന്നാൽ അനാദൃത്യ അവഗണിച്ച്, പര അനുചിന്താം അതീന്ദ്രിയ ചിന്തകൾ, വൃത്തെ ഒഴികെ, പശൂൻ ഭൗതികവാദികൾ, അസതീം അസ്ഥിരത്തിൽ, നാമ നാമം, കുര്യ ദത്തെടുക്കും, പശ്യൻ തീർച്ചയായും ദർശിച്ച്, ജനം സാമാന്യ ജനങ്ങൾ, പതിത്തം അധപ്പതിച്ച, വൈതരണ്യം വൈതരണിയിൽ ദുരിതങ്ങളാകുന്ന നദിയിൽ, സ്വകർമ്മജാൻ ഒരുവന്റെ സ്വന്തം കർമ്മത്തിൽ നിന്ന് ഉണ്ടാകുന്ന, പരിതാപാൻ പരിതാപം, ജുഷാനം നിനച്ചിരിക്കാതെ പിടികൂടുകയാൽ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വന്തം കർമ്മഫല ഹേതുവായി പ്രാപ്തമാക്കിയ വൈതരണിയിൽ ദുഃഖനദി സാമാന്യ ജനങ്ങൾ അധപ്പതിക്കുന്നത് ദർശിച്ചിട്ടും അത്തരം അതീന്ദ്രിയ ചിന്തയെ അവഗണിക്കുകയും അസ്ഥിരമായ നാമങ്ങളിൽ മാത്രം പ്രിയം കൊള്ളുകയും ചെയ്യുന്നത് സ്ഥൂല ഭൗതികവാദികളല്ലാതെ മറ്റാരാണ് എന്നുള്ളതാണ്. ഇവിടെ പ്രത്യേകം തന്നെ പറയുന്നുണ്ട് അല്ലെ, വൈതരണി എന്ന് പറയുന്ന ദുഃഖനദി പാതാളത്തിലുള്ള നദിയാണ്. അപ്പോ നമ്മൾ നരകത്തിലേക്ക് പോവാന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലെ. ഈ ഇസ്കോണിൽ വരുന്നതിന് മുമ്പോ ഭാഗവതം പഠിക്കുന്നതിന് മുമ്പോ ഭഗവത്ഗീതയെ കുറിച്ച് അറിയുന്നതിന് മുമ്പോ നമ്മൾക്ക് അറിയുന്ന കാര്യമാണ് സ്വർഗം നരകം എന്നുള്ളതൊക്കെ. എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ പാരന്റ്സ് പറഞ്ഞു പഠിപ്പിക്കാറ്? നരകത്തെ പോകും അല്ലെ. അപ്പൊ ഈ നരകം എന്ന് പറയുന്നതാണ് നമ്മുടെ പാതാളം. ഏറ്റവും അവസാനത്തെ 14 ലോകങ്ങളില് ഏറ്റവും താഴത്തുള്ള ലോകാണ് പാതാളം എന്ന് പറയുന്നത്. അവിടെയാണ് യമരാജന്റെ ആസ്ഥാനം എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അവിടെയുള്ള നദിയാണ് എന്ത്? വൈതരണി. അപ്പൊ അവിടെ ചെല്ലുമ്പോ നമ്മൾക്ക് ആ വൈതരണി നദിയിൽ ഇറങ്ങണത്ര. ആ വൈതരണി നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുണ്ടെങ്കിൽ അവിടെ അവര് ചില
ഇതൊക്കെ തരും. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ശിക്ഷകൾ നമുക്ക് ലഭിക്കും. അതിനുശേഷമാണ് നമ്മൾക്ക് നമ്മുടെ ശരീരം ലഭിക്കുക എന്നുള്ളതാണ്. അടുത്ത ജന്മത്തില് ഏത് ശരീരമാണോ നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതാണ്. അപ്പൊ ഇവിടെ അതേ ആരുടെ ഗുണം കൊണ്ടാണ് അവിടെ എത്തുന്നത്? ആദ്യത്തെ സ്വന്തം കർമ്മഫല ഹേതുവായിട്ട്. അതായത് ഇതിൽ ഭഗവാനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ആരുടെ കർമ്മഫലം കൊണ്ടാണ് അവിടെ എത്തുന്നത്? അവനവന്റെ ഓരോരുത്തരുടെയും. അതാണ് സ്വന്തം കർമ്മഫല ഹേതുവായിട്ടാണ്. നമ്മളാണ് നമ്മളുടെ അടുത്ത ലൈഫ് എന്താണ് തീരുമാനിക്കുന്നത്, നമ്മുടെ ശിക്ഷ എന്താണെന്ന് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. അത്തരം അതീന്ദ്രിയ ചിന്തയെ അവഗണിക്കുകയും അസ്ഥിരമായ നാമങ്ങളിൽ മാത്രം പ്രിയം കൊള്ളുക. ഇനി ശരി, നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് അല്ലെ ഈ ഭൂലോകത്തില് വന്നിട്ട്. ഇപ്പൊ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ഈ ജന്മത്തിലും ആരും പെർഫെക്റ്റ് ഒന്നുമല്ല അല്ലെ. അപ്പൊ എന്നാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മറന്നിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അഭയം പ്രാപിക്കുന്നത് ആരെയാണ്? അസ്ഥിരമായ നാമങ്ങളിലാണ്. അസ്ഥിരമായ നാമങ്ങളിൽ എന്ന് പറഞ്ഞാൽ മറ്റു ദേവതമാരെ നമ്മൾ ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആശ്രയിച്ചിരിക്കുമ്പോ നമ്മൾക്ക് പിന്നെ ഇവിടെ നിന്ന് ഒരു മോചനം ഉണ്ടാവും ഇല്ല. വീണ്ടും നമ്മൾ ജന്മ മൃത്യു ജര വ്യാധി എന്നുള്ള സൈക്കിളിൽ വന്നുകൊണ്ടിരിക്കണം. ആൻഡ് ആ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ചായിട്ടുള്ള ദുഃഖം നമ്മൾ അനുഭവിക്കുകയും വേണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളത് അതിൽ പ്രിയം കൊള്ളുകയും ചെയ്തത് ആരാണ്? സ്ഥൂല ഭൗതികവാദികളാണ്, ഭഗവാനെ മറന്നവരാണ്. ഭാവാർത്ഥം: അറവുശാലയിലേക്കാണ് പിടിച്ചുകൊണ്ടു പോകുന്നത് എങ്കിൽ പോലും ഇടയനെ പിന്നാണ് പരമദിവ്യോത്തമ പുരുഷനെ നിരാകരിച്ച് ദേവന്മാരിൽ ആകർഷിതരാകുന്ന വ്യക്തികളെന്ന് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. പരമപുരുഷനെ സംബന്ധിക്കുന്ന അതീന്ദ്രിയ ചിന്തകളെ അവഗണിക്കുന്നതിലൂടെ മൃഗങ്ങളെപ്പോലെ അവർ എപ്രകാരമാണ് തെറ്റായി നയിക്കപ്പെടുന്നതെന്ന് ഭൗതികവാദികൾക്ക് അറിഞ്ഞുകൂടാ. വിചാരശൂന്യരായിരിക്കാൻ ആർക്കും കഴിയുകയില്ല. അപ്പൊ എന്താണ്, ഇപ്പൊ അറവുശാലയിലേക്കാണ് കൊണ്ടുപോവുക അല്ലെ. ഇപ്പൊ നമ്മൾ കാണാറുണ്ട് പല മൃഗങ്ങളെയും ഇങ്ങനെ ലോറിയിലൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കെട്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോകും. എന്നാലും അവർക്കറിയോ എവിടേക്കാ പോണേന്ന്? അറിയില്ല അല്ലെ. ആരാണ് കൊണ്ടുപോകുന്നത് അവര് പിന്നാലെ അവർ പോയിക്കൊണ്ടിരിക്കും. അറവുശാലയിലേക്കാണെങ്കിലും കുഴപ്പമില്ല, വേറെ പുല്ല് കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണെങ്കിലും കുഴപ്പമില്ല. അവർക്ക് അതിനെ അറിയില്ല, വിവരമില്ല എന്നുള്ളതാണ് സത്യം മൃഗങ്ങളെ സംബന്ധിച്ച്. അപ്പൊ അതുപോലെയാണ് നമ്മളുടെ ദേവതകളിൽ ആകർഷിതരാവുന്നതിന് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, ദേവതകളില് നമ്മൾക്ക് ആകർഷണം വരുമ്പോ അവരെ മാത്രം നമ്മൾ പൂജിപ്പിക്കുമ്പോ നമ്മൾക്ക് എവിടെ വരെയുള്ള സ്ഥാനത്താണ് എത്താൻ പറ്റുള്ളൂ? ഹരേ കൃഷ്ണ. മാക്സിമം എവിടെ വരയ്ക്ക് എത്താൻ പറ്റുക? സ്വർഗലോകം, സ്വർഗലോകം അല്ല, ബ്രഹ്മലോകം വരയ്ക്ക് എത്താം. സ്വർഗലോകത്തിൽ തന്നെയാണ് ബ്രഹ്മലോകം ഉള്ളത്. മാക്സിമം നമുക്ക് എത്താൻ പറ്റുന്നത് ബ്രഹ്മലോകം വരയ്ക്കാണ്. ഭൗതിക ലോകത്തിന്റെ അതിർത്തി എന്ന് വെച്ചോളൂ. അതിന് മേലെ നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷെ നമ്മൾക്ക് അത് അറിയില്ല അല്ലെ. അപ്പൊ നമ്മൾ കുറച്ചും കൂടി നല്ലതാണ് നമ്മൾക്ക് ലഭിക്കുന്നത് എന്നുള്ള മിഥ്യാധാരണയിലാണ് ദേവന്മാരില് ആകർഷിതരാകുന്ന വ്യക്തികൾ എന്നാണ് ഇവിടെ പറയുന്നത്. പരമപുരുഷനെ സംബന്ധിക്കുന്ന അതീന്ദ്രിയ ചിന്തകളെ അവഗണിക്കുന്നതിലൂടെ മൃഗങ്ങളെപ്പോലെ അവർ എപ്രകാരമാണ് തെറ്റായി നയിക്കപ്പെടുന്നത് എന്ന് ഭൗതികവാദികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മൾക്ക് യഥാർത്ഥത്തിൽ നമ്മൾക്ക് എന്താ വേണ്ടത്? ഇവിടെ നിന്ന് രക്ഷപ്പെടണം. പക്ഷെ ആ വിവരം അവർക്ക് അറിയാത്തത് കൊണ്ടാണ് ഈ ആകർഷണം വരുന്നത്. മൃഗങ്ങളെപ്പോലെ തന്നെയാണ് നമ്മളും എന്നാണ് പറയുന്നത്. ശരിക്കും നമ്മൾക്ക് വിശേഷ ബുദ്ധി തന്നിരിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് ആത്മീയധാമത്തിലേക്ക് എത്താനാണ്. വളരെ വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, നമ്മൾക്ക് സുവർണ അവസരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് അല്ലെ. എന്നിട്ട് പോലും അതിനെ മറന്നുകൊണ്ട്, അത് അറിയാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഭൗതിക ലോകത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആകർഷിതരാകുന്നു, ദേവതകളെ ആരാധിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. വിചാരശൂന്യരായിരിക്കാൻ ആർക്കും കഴിയുകയില്ല അല്ലേ. നമ്മളുടെ മനസ്സിനെ ഒരു നിമിഷം പോലും നിർത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. അതാണ് വിചാരശൂന്യത എന്ന് പറയുന്നത്. ഒന്നും ചിന്തിക്കാതെ ബ്ലാങ്ക് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുക. അത് സാധിക്കുന്നുണ്ടോ? ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. സ്റ്റേജിൽ എത്തി എന്നുള്ളതാണ്. മനുഷ്യന്റെ മനസ്സ് ചെകുത്താന്റെ പണിപ്പുരയാണെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തെന്നാൽ ഉചിതമായ രീതിയിൽ ചിന്തിക്കാത്ത ഒരുവൻ അനർത്ഥം ക്ഷണിച്ചു വരുത്തുന്ന എന്തിനെയെങ്കിലും കുറിച്ച് തീർച്ചയായും ചിന്തിക്കുന്നു. എപ്പോഴും നോക്കിക്കോളും. നമ്മൾ 24 മണിക്കൂറിൽ നമ്മൾ 12 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 16 മണിക്കൂർ നമ്മൾ ഉണർന്നിരിക്കുന്നു എന്ന് വിചാരിക്കൂ. ഈ 16 മണിക്കൂറിൽ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? അധികവും നമ്മുടെ ചിന്തകൾ എന്താണ്? നാളെ എന്താണ് സംഭവിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? എപ്പോഴും എന്ത് അനർത്ഥങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? എത്ര നല്ല കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോഴും നമ്മുടെ പേടി എന്താണ്? അയ്യോ, ഇത് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ അടുത്തത് ഇനി നമുക്ക് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുമോ? അങ്ങനത്തെ ചിന്തകളാണ് നമുക്ക് അധികവും വരുന്നത് അല്ലെ. നമ്മളുടെ
ഒരു ദിവസത്തെ ഒരു ചിന്തകൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ചിന്തകൾ ഒരു 5 മിനിറ്റ് ഇരുന്ന് അനലൈസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം അതിൽ അധിക ഭാഗവും നമ്മൾ ഉത്കണ്ഠയിലാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഭഗവത്ഗീത 7:20 ദണ്ഡനാർഹം എന്ന് നിർണയിച്ചിരിക്കുന്നു എങ്കിൽ തന്നെയും ഭൗതികവാദികൾ സർവദാ ചില അപ്രധാന ദേവന്മാരെ ആരാധിക്കുന്നു. ഒരു വ്യക്തിക്ക് ഭൗതിക നേട്ടങ്ങളിൽ മോഹം ഉള്ളിടത്തോളം കാലം വെറും മായികവും അസ്ഥിരവുമായ ചില സവിശേഷ നേട്ടങ്ങൾക്കു വേണ്ടി അവൻ അതാത് ദേവന്മാരോട് അർത്ഥിക്കുന്നു. പ്രബുദ്ധനായ അതീന്ദ്രിയവാദി അത്തരം മായിക കാര്യങ്ങളാൽ വശീകരിക്കപ്പെടുന്നില്ല. ആകയാൽ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നീ സാക്ഷാത്കാരത്തിന്റെ വ്യത്യസ്ത അവസ്ഥകളിൽ പരമപുരുഷന്റെ, പരമോന്നതന്റെ അതീന്ദ്രിയ ചിന്തകളിൽ അദ്ദേഹം എപ്പോഴും നിമഗ്നനായിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ വിരാട് രൂപത്തെ ധ്യാനിക്കുന്നതിന് നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ബ്രഹ്മത്തിന്റെ നിർവ്യക്തിക ചിന്തയേക്കാൾ ഒരു പടി മേലെയുള്ള പരമാത്മാവിനെ ഒരുവൻ ധ്യാനിക്കണമെന്ന് മുൻ ശ്ലോകങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അകാമ സർവകാമോ വാ മോക്ഷകാമോ, ഈ 3 കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾക്ക് എന്താണ്? ഭൗതിക കാര്യങ്ങൾക്ക് നമ്മളുടെ ഭൗതിക കാര്യങ്ങൾ നടക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇതൊന്നും എനിക്ക് ഫലങ്ങളൊന്നും ആഗ്രഹമില്ല എന്നുള്ളതുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം എന്നുള്ള ലെവലിലാണെങ്കിൽ, അതല്ല മോക്ഷം കിട്ടണം, അതായത് സ്വർഗ്ഗലോകങ്ങൾ ഇപ്പൊ പറഞ്ഞില്ലേ, സ്വർഗ്ഗലോകത്തിലേക്കോ ബ്രഹ്മലോകത്തിലേക്കോ ഒക്കെ നമ്മൾക്ക് പോകണം, അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ വരയ്ക്കും എത്തണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം എല്ലാവരും എന്താണ് ചെയ്യണമെന്ന് പറയണത് ഇവിടെ? ഭഗവാന്റെ വ്യത്യസ്ത രൂപങ്ങളെ ആരാധിക്കണം, ഉപദേവതകളെ അല്ല. ഇത് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എങ്ങനെ ഭഗവാന്റെ വ്യത്യസ്ത രൂപത്തെ ആരാധിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? നമ്മൾക്ക് അടുത്ത പടിയായിട്ട് ആദ്യം നമ്മൾ ബ്രഹ്മജ്യോതിയിൽ എത്തുക എന്നുള്ള ഒരു ലെവലിലാണെങ്കിൽ കൂടി അവസാനം ഭഗവാൻ തന്നെ ആ ഒരു എന്താണ് ദദാമി ബുദ്ധിയോഗം, ആ ബുദ്ധി നമ്മൾക്ക് തന്നിട്ട് പതിയെ പതിയെ ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കാനുള്ള ആ ഒരു അവസരം ഭഗവാൻ ഉണ്ടാക്കി തരും എന്നുള്ളതാണ്. ശരിയാവണ്ണം നോക്കിക്കാണാൻ കഴിയുന്ന ബുദ്ധിയുള്ളവർക്ക് 84 ലക്ഷം ജീവിവർഗങ്ങളുടെ ആവൃത്തിയിൽ പരിക്രമിക്കുന്ന ജീവസത്തകളുടെയും വിവിധ മനുഷ്യവർഗങ്ങളുടെയും സാമാന്യ അവസ്ഥകളെ നിരൂപിക്കാൻ കഴിഞ്ഞേക്കാം. പല രീതികളിൽ പാപികളെ ശിക്ഷിക്കുന്ന യമരാജാവിന്റെ പാതാള ലോകത്ത് പ്രവേശന കവാടത്തിൽ വൈതരണി നദി എന്ന് വിശേഷിപ്പിക്കുന്ന ശാശ്വതമായ ജലപ്രവാഹമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇതാണ്, മനസ്സിലായോ? പാതാള ലോകത്താണ് എന്തുള്ളത്? ഈ വൈതരണി, ദുഃഖ നദി ഉള്ളത്. വൈതരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ പ്രശ്നങ്ങള്, അതൊക്കെയാണ് വൈതരണി എന്ന് പറഞ്ഞാല്. അതുകൊണ്ടാണ് ദുഃഖ നദി എന്ന് പറയുന്നത്. അത്തരം ക്ലേശങ്ങൾക്ക് വിധേയമാക്കിയ ശേഷം ഒരു പാപിക്ക് അവന്റെ പൂർവ്വ കർമാനുസരണം ഒരു പ്രത്യേക ജീവിവർഗത്തിലുള്ള ജീവിതം നൽകപ്പെടുന്നു. അപ്പൊ എന്താണ്? നമ്മൾ എന്തൊക്കെ തെറ്റുകളാണോ ചെയ്തിട്ടുള്ളത് അതിനുള്ള ശിക്ഷ ആദ്യം അനുഭവിക്കണം. അതാണ് ഈ വൈതരണി നദിയിൽ പല തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ ലെവലിൽ അനുസരിച്ചുള്ള പനിഷ്മെന്റ്സ് ആണ് കേട്ടോ അവിടെ പറയുന്നത്. അപ്പൊ എന്നിട്ട് അതിനുശേഷം എന്ത് ചെയ്യും? നമ്മുടെ ശിക്ഷകളൊക്കെ തന്നു കഴിഞ്ഞതിന് ശേഷം എന്താണ് നമ്മൾക്ക് തരിക? അടുത്ത ജന്മത്തില് നമ്മുടെ ഈ കർമ്മങ്ങൾക്കനുസരിച്ച് ഏത് ജീവിതമാണോ, അതായത് നമ്മള് ഒരു മനുഷ്യ ജീവിതമാണോ, ഒരു ദേവതയുടെ ജീവിതമാണോ, അതല്ല നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരു കൃമിയുടെ ജീവിതമാണോ, ഒരു നായയുടെ ജീവിതമാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കപ്പെടുന്നത് അവിടെയാണ്. എവിടെ? ആരാണ് തീരുമാനിക്കുക? യമരാജന്റെ അടുത്താണ് ഇത് തീരുമാനിക്കപ്പെടുന്നത്. യമരാജാവിനാൽ ശിക്ഷിക്കപ്പെടുന്ന അത്തരം ജീവസത്തകൾ ബദ്ധജീവിതത്തിന്റെ വ്യത്യസ്ത ജീവിവർഗങ്ങളിൽ കാണപ്പെടുന്നു. അവരിൽ ചിലർ സ്വർഗത്തിലുള്ളത് ദേവതമാരായിട്ട് പോകണു, പുണ്യങ്ങൾ അത്രയും ചെയ്ത ആൾക്കാര്. ചിലർ നരകത്തിലും, ചിലർ താഴെ പോയി നരകത്തിൽ തന്നെ നിൽക്കും. പിന്നെയോ ചിലർ ബ്രാഹ്മണർ, സത്വഗുണമുള്ള ആൾക്കാർ ബ്രാഹ്മണരായി മാറുന്നു. ചിലർ ലുബ്ധരുമാകുന്നു. എന്നാൽ ഈ ഭൗതിക ലോകത്തിൽ ആരും സന്തുഷ്ടരല്ല. മാത്രവുമല്ല അവരെല്ലാവരും തന്നെ അവരുടെ പൂർവ്വകർമ്മങ്ങൾക്ക് അനുസൃതമായി സുഖമനുഭവിക്കുന്ന വിവിധ ശ്രേണിയിലുള്ള ക്ലാസ് എയിലോ ബിയിലോ സിയിലോ ഉള്ള തടവുകാരാണ്. ജീവസത്തകളുടെ ഏത് ക്ലേശാവസ്ഥയിലും അല്ലെങ്കിൽ ഏത് വിഷമസ്ഥിതിയിലും ഭഗവാൻ നിഷ്പക്ഷൻ അഥവാ നീതിയുള്ളവനാണ്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ ആ ജന്മാഭുവനാലോക പുനരാവർത്തിനോർജുന എന്നല്ലേ പറഞ്ഞത്? അതായത് ഈ ബ്രഹ്മലോകം തൊട്ട് ഈ പാതാള ലോകം വരെയുള്ള ഏത് ലോകത്തും ജീവിക്കുന്ന ആൾക്കാരുടെയും അവസ്ഥ എന്താണെന്ന് പറയണ ഇവിടെ? അവര് ജയിലിലുള്ള ആൾക്കാരാണ്. അതെ മാതാജി. അപ്പൊ ഈ 14 ലോകങ്ങളും ജയിലാണ്. ഓക്കെ. അപ്പൊ പക്ഷെ നമ്മുടെ ഭൂലോകം എന്ന് പറയുന്നത് നമ്മൾ ഇടയിൽ ബി ക്ലാസ്സുള്ള ആൾക്കാരാണ്. അതായത് ഈ ഒരു ജയിലിലാണെന്നുണ്ടെങ്കിൽ പലർക്കും പലതരത്തിലുള്ള സൗകര്യങ്ങളാണ് കൊടുക്കുക അല്ലെ. എ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്യാവശ്യ സൗകര്യങ്ങൾ ഉണ്ടാവും, ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടും, അവർക്ക് തനി റൂം, അതിനുള്ള ആ ലെവലിലെ സൗകര്യങ്ങൾ ഉണ്ടാവും. ബി ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ചും കൂടി സൗകര്യം കുറവായിരിക്കും. സി ക്ലാസ് എന്ന് പറയുന്ന ആൾക്കാരെന്ന് പറയുന്നത് തറയിൽ കിടക്കുന്നത്, അത്രയും പണിഷ്മെന്റ് കിട്ടിയ ആൾക്കാർ, അത്രയും അതായത് ഒരാളെ കൊല്ലുക, അങ്ങനത്തെ മാരകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത ആൾക്കാർക്കൊക്കെ സി ക്ലാസ് ആണ് പൊതുവെ കൊടുക്കുക.
അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ വിചാരിക്കുന്നു നമ്മൾ സ്വർഗ്ഗലോകത്തിലേക്ക് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഇവിടെ എന്താ പറയുന്നത്, ഒരു ജയിലില് നമ്മുടെ സൗകര്യത്തിനേക്കാളും കുറച്ചും കൂടി നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നു എന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എ ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞാലും ബി ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞാലും സി ക്ലാസ്സിൽ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും ഇരിക്കുന്നത് എവിടെയാണ്? ഹരേ കൃഷ്ണ, ജയിലിലാണ്. അപ്പം അതില് ഇപ്പൊ പുറത്തുള്ള ഒരാളെ സംബന്ധിച്ച് അയാൾ ജയിലിലാണ് അല്ലെ? അപ്പം ആ ജയിലിൽ നിന്ന് പുറത്തു വരാനാണോ ശ്രമിക്കേണ്ടത്, അതോ ക്ലാസ്സുകൾ മാറി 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 ഇരിക്കാനാണോ ശ്രമിക്കേണ്ടത്? പുറത്തു വരാൻ. ക്വസ്റ്റ്യൻ മനസ്സിലായോ? അപ്പൊ നമ്മൾ എത്ര പുണ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാലും മാക്സിമം നമ്മൾക്ക് എത്താവുന്നത് ആ എ ക്ലാസ് ജയിലിലേക്കാണ്. നമ്മൾ അത്രയും അധികം പാപങ്ങൾ ചെയ്ത് നമ്മൾ എവിടേക്ക് പോകും? സി ക്ലാസ്സിലേക്ക് പോകും. മനസ്സിലാവുണ്ടോ? അദ്ദേഹത്തിന്റെ അപ്പൊ എന്നാലും അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുന്ന ഒരുവന് ഭഗവാൻ യഥോചിതമായ സംരക്ഷണം നൽകുന്നു. മാത്രവുമല്ല അത്തരം ജീവസത്തകളെ അദ്ദേഹം സ്വന്തം ഭവനത്തിലേക്ക് ഭഗവത് സന്നിധിയിലേക്ക് തിരികെ കൂട്ടിയിട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ ജയിലിൽ നിന്ന് പുറത്തു വരിക, ബാഹ്യലോകത്തേക്ക് വരിക എന്ന് പറയുന്നതാണ് നമ്മൾ എവിടേക്ക് പോകുന്നത്? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നത്. ഭഗവാന്റെ സന്നിധിയിലേക്ക്. ഇപ്പൊ ഈ ജയിലിന്റെ ഉള്ളിൽ തന്നെ ഒരാള് അത്രയും ശിക്ഷ അനുഭവിച്ച് വന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹം നല്ല നടപ്പ് എന്നൊക്കെ പറയില്ലേ, ഒരു തെറ്റും ചെയ്യാണ്ട് എല്ലാ റൂൾസും തെറ്റുകൾ മനസ്സിലാക്കി ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി അതിൽ പശ്ചാത്തപിച്ചുകൊണ്ട് ആ ഒരു ജയിലില് നല്ല രീതിയിൽ മറ്റുള്ളവർക്കൊക്കെ സഹായം ചെയ്തുകൊണ്ട് പറയുന്ന ജോലികളൊക്കെ ചെയ്തുകൊണ്ട് മേലധികാരികളുടെ ഒക്കെ ആ പ്രീതി സമ്പാദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും? അവർക്ക് ശിക്ഷയിൽ ഇളവ് കൊടുത്തു കഴിഞ്ഞിട്ട് പുറത്തേക്ക് വിടാറുണ്ട് അല്ലെ? കേട്ടിട്ടില്ലേ? ഹരേ കൃഷ്ണ. 14 കൊല്ലത്തിന് പകരം ഒരു 4-5 കൊല്ലം കഴിയുമ്പോൾ ഓക്കെ അവരെ വിടും, പുറത്തേക്ക് വിടും. ഞാൻ ഒരു വാണിങ്ങോട് കൂടിയിട്ട് ഇനി പുറത്ത് പോയി കഴിഞ്ഞാൽ നന്നായിട്ട് ജീവിക്കണം എന്നുള്ള ഒരു വാണിങ്ങോട് കൂടിയിട്ട് അവരെ പുറത്തേക്ക് വിടാറുണ്ട് അല്ലെ? അതുപോലെയാണ് ഈ ഭക്തി സേവനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് സംഭവിക്കുന്നു? ഭഗവാൻ നമ്മളിലൊക്കെ ഇളവ് തന്നുകൊണ്ട് ഭഗവാന്റെ ധാമത്തേക്ക് നമ്മളെ കൂട്ടിയിട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് എന്തെന്ന് ഭക്തിയുത സേവനങ്ങൾ. അതായത് അവിടെയുള്ള ജയിലിലെ അധികാരികളെ നമ്മൾ പ്രീതിപ്പെടുത്തണം എന്ന പോലെ നമ്മൾ ഇവിടെ പ്രീതിപ്പെടുത്തേണ്ടത് ആരെയാണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തണം എന്നുള്ളതാണ്. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, സ്വദേഹാൻ ചതുർഭുജം കഞ്ചരതാം കശംഖ ഗദാധരം ധാരണയാ സ്മരന്തി. ഹരേ കൃഷ്ണ. കേട്ടിട്ട് മറ്റുള്ളവർ സ്വദേഹ അന്തഃ ദേഹത്തിനുള്ളിൽ, ഹൃദയ അവകാശേ ഹൃദയഭാഗത്ത്, പ്രാദേശമാത്രം 8 ഇഞ്ച് മാത്രമുള്ള പുരുഷം പരമദിവ്യോത്തമ പുരുഷൻ വസന്തം വസിക്കുന്ന ചതുർഭുജം ചതുർഭുജങ്ങളാൽ, കഞ്ച താമര, രഥ അംഗ രഥചക്രം, ശംഖ് ഗദാധരം കയ്യിൽ ഗദയുമേന്തി, ധാരണയ അവിധം സങ്കല്പിച്ചുകൊണ്ട്, സ്മരന്തി അദ്ദേഹത്തെ സ്മരിക്കണം അഥവാ ധ്യാനിക്കണം. വിവർത്തനം ചില പ്രപാദിക്ക് സ്വശരീരത്തിൽ ഓരോരുത്തരുടെ ശരീരത്തിലും ഹൃദയാന്തർഭാഗത്ത് 8 ഇഞ്ചു മാത്രമുള്ള യഥാനുക്രമം ശംഖ് ചക്രം താമര ഗദാധാരിയായ ചതുർബാഹുക്കളുള്ള പരമദിവ്യോത്തമ പുരുഷനെ മറ്റുള്ളവർ സങ്കല്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? ആ പരമദിവ്യോത്തമ പുരുഷനെ എങ്ങനെയാണ് നമ്മൾ സങ്കല്പിക്കേണ്ടത്? പരമാത്മാ രൂപത്തിലുള്ള വിഷ്ണു രൂപമാണ് ഈ പറയുന്നത് കേട്ടോ. വലിപ്പം എത്രയാണ്? 8 ഇഞ്ച് മാത്രമേ ഉള്ളൂ. 8 ഇഞ്ചാണ് വലിപ്പം പറയുന്നത് പരമാത്മാ രൂപത്തിലുള്ള ഭഗവാന്റെ. പിന്നെന്താ കയ്യിൽ എന്താ ഉള്ളത്? ശംഖ് ചക്ര താമര ഗദ ധാരയുള്ള ചതുർബാഹുക്കളുള്ള പരമദിവ്യോത്തമ പുരുഷനെ ധ്യാനിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതാണ് ആ പരമാത്മാ രൂപത്തിലുള്ള ധ്യാനത്തിന്റെ എന്താണ് വിസ്തരിച്ചുള്ള ആ ഒരു രൂപം എങ്ങനെ ധ്യാനിക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ് ഇപ്പൊ സുഖദേവ് ഗോസ്വാമി. വിരാട് രൂപം കഴിഞ്ഞ് ഇപ്പൊ പരമാത്മാ രൂപത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലെ? ഭാവാർത്ഥം: ഓരോ ജീവസത്തയുടെയും ഹൃദയാന്തർഭാഗത്ത് സർവ്വവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷൻ പരമാത്മാവായി വസിക്കുന്നു. ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് കേന്ദ്രീകൃതനായ പരമദിവ്യോത്തമ പുരുഷന്റെ
പ്രമിതി വിരിച്ചു വച്ച കൈയുടെ മോതിരവിരൽ മുതൽ തള്ളവിരൽ വരെയാണ്. അതായത് ഈ 8 ഇഞ്ച് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഒരു ഇങ്ങനെ കൈ വിരിച്ചു വെച്ച് കഴിഞ്ഞാല് തള്ളവിരലിന്റെ അറ്റം തൊട്ടിട്ട് ചെറുവിരലിന്റെ അറ്റം വരെയില്ലേ, ആ ഡിസ്റ്റൻസ് ആണ് ഈ 8 ഇഞ്ച് എന്നാണ് പറയുന്നത്. ഏകദേശം 8 ഇഞ്ച് മാത്രമായാണ് ഈ ശ്ലോകത്തിൽ വിസ്തരിച്ചിരിക്കുന്ന ഭഗവാന്റെ താഴത്തെ വലതു കൈയിൽ നിന്നും മുകളിലേക്ക് തുടങ്ങി ഇടത് ഭാഗത്തെ താഴത്തെ കൈവരെ യഥാനുക്രമം. ഇപ്പൊ നോക്കിക്കോളൂ കേട്ടോ, ഇതില് പല രൂപത്തില് ഓരോ ലോകത്തും ഓരോ വൈകുണ്ഠ ലോകത്തിലും ഭഗവാൻ വേറെ വേറെ മാതിരിയാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഒരുപാട് രൂപങ്ങളുണ്ട്. നമ്മൾ പല പേരുകൾ പറയുന്നുണ്ടല്ലോ. കേശവ ഇവിടെ താഴെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പറയാം പല പേരുകളിൽ വരുമ്പോ ആ ഓരോ പേരിലും ഇതിന്റെ ക്രമം മാറും. അതായത് താമര, സുദർശന ചക്രം, ഇവിടെ ഇടത് ഭാഗത്തെ താഴത്തെ കൈ വരെ എന്നുള്ളതാണ്. വലത്ത് കൈയിൽ നിന്ന് മുകളിലേക്ക് തുടങ്ങി അല്ലെ. മുകളിൽ എന്താണുള്ളത്? താമര, പിന്നെ സുദർശന ചക്രം, ശംഖം, ഗദ. അപ്പം ഇടതുപായുടെ താഴത്തെ കൈയിന്റെ ഇതിൽ ഗദ വരും. അങ്ങനെയാണ് അതിന്റെ ഓർഡർ. എന്നിവ ധരിച്ച രൂപത്തെ ജനാർദ്ദനൻ അല്ലെങ്കിൽ ജനങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ സമ്പൂർണമായ അംശം എന്ന് വിശേഷിപ്പിക്കുന്നു. മനസ്സിലാവുണ്ടോ? ജനാർദ്ദനാണെന്നുണ്ടെങ്കിൽ ഇതാണ് ക്രമം. മാത്രവുമല്ല അവ ഭിന്ന രൂപത്തിൽ പുരുഷോത്തമൻ, അച്യുതൻ, നരസിംഹം, ത്രിവിക്രമൻ, ഋഷികേശൻ, കേശവൻ, മാധവൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, സംഘർഷണൻ, ശ്രീധരൻ, വാസുദേവൻ, ദാമോദരൻ, ജനാർദ്ദനൻ, നാരായണൻ, ഹരി, പത്മനാഭൻ, വാമനൻ, മധുസൂദനൻ, ഗോവിന്ദൻ, കൃഷ്ണൻ, വിഷ്ണുമൂർത്തി, അധോക്ഷജൻ, ഉപേന്ദ്രൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. 24 ഇതായിട്ടാണ് വരിക. ഈ 24 രൂപങ്ങൾ എന്ന് പറയുന്നത് ഈ 4 ഉപകരണങ്ങൾ ഉണ്ടല്ലോ കയ്യിലുള്ളത്, അത് എല്ലാം വ്യത്യസ്ത കൈകളിൽ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെയാണ്. ഇപ്പൊ ജനാർദ്ദനന്റെയാണ് ക്രമമാണ് നമ്മൾക്ക് ആദ്യം പറഞ്ഞത്. ഈ 24 രൂപങ്ങളിലുള്ള കേന്ദ്രീകൃത പരമ ദിവ്യോത്തമ പുരുഷനെ ഗ്രഹവ്യൂഹങ്ങളുടെ ഭിന്ന ഭാഗങ്ങളിൽ ആരാധിക്കുന്നു. അതായത് ഈ പല ഗ്രഹങ്ങളിലും പല ഗ്രഹവ്യൂഹങ്ങളിലും പല രീതിയിലാണ് ഭഗവാനെ ആരാധിക്കുന്നതാണ്. ചിലവർക്ക് സംഘർഷനായിരിക്കും, ചിലവർക്ക് പ്രദ്യുമ്നനായിരിക്കും, ചിലവർക്ക് ശ്രീധരനായിരിക്കും. അങ്ങനെ അതാണ് ഇവിടെ പറയുന്നത്. മാത്രവുമല്ല ഓരോ വ്യൂഹത്തിലും പരവ്യോമം എന്ന് വിശേഷിപ്പിക്കുന്ന ആധ്യാത്മിക മണ്ഡലത്തിൽ ഓരോ വ്യത്യസ്ത വൈകുണ്ഠ ലോകമുള്ള ഒരു ഭഗവത് അവതാരമുണ്ട്. ഓരോ വ്യത്യസ്ത വൈകുണ്ഠ ലോകമുള്ള ഒരു ഭഗവത് അവതാരമുണ്ട്. അതാണ് പറയുന്നത്. ഓരോ വൈകുണ്ഠ ലോകത്തിലും ഭഗവാന്റെ വിഭിന്ന രൂപങ്ങളാണ് നമ്മൾ കാണാൻ പറ്റുക. അവയിൽ ഓരോന്നിലും ആധ്യാത്മിക മണ്ഡലത്തിൽ ഒരു പ്രത്യേക വൈകുണ്ഠ ലോകവുമുണ്ട്. ഭൗതിക ആകാശം എന്നത് ഈ ആധ്യാത്മിക മണ്ഡലത്തിൽ നിന്നും പൊട്ടിക്കിളർന്ന ഒരു ശകലം അഥവാ ഖണ്ഡം മാത്രമാണ്. അതായത് ഈ ആത്മീയ ആകാശത്തിൽ നിന്ന് ഒരു പൊട്ടി പോരുക എന്ന് പറയില്ലേ. അപ്പൊ ആ പൊട്ടി പോകുന്ന ഒരു കഷ്ണം മാത്രമാണ് എന്ത്? നമ്മളുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തെ ഒരു പുരുഷാകാരത്തിനും അദ്ദേഹത്തോട് തുലനം ഇല്ലെങ്കിലും ഭഗവാൻ പുരുഷൻ അഥവാ പുരുഷ ആസ്വാദകനായി വർത്തിക്കുന്നു. എന്നാൽ അത്തരം എല്ലാ ആകാരങ്ങളും അന്യോന്യം ഭിന്നമല്ലാത്ത അദ്വൈതങ്ങളാണെന്ന് മാത്രമല്ല അവ ഓരോന്നും നിത്യ യൗവനങ്ങളുമാണ്. അപ്പൊ ഇവിടെ എന്താണെന്നുണ്ടെങ്കിൽ ഇത് ഭഗവാന്റെ അംശമാണ്. പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഫുൾ ശക്തി എന്ന് പറയുന്നത് കൃഷ്ണ ആ ഒരു രൂപത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം കുറച്ചും കൂടി കുറവാണ്. ഈവൻ വിഷ്ണു രൂപത്തിൽ പോലും ഇപ്പൊ ഭഗവാന്റെ 64 ഗുണങ്ങളാണെങ്കിൽ വിഷ്ണു രൂപത്തിന് 60 ഗുണങ്ങളാണ് നമ്മൾ പറയുക. ഓക്കെ, അപ്പൊ അതുപോലെ കുറച്ച് കുറവായിരിക്കും. എല്ലാ ശക്തികളും ഓം പൂർണ്ണമതം എന്ന് ഇവരെ പറയാൻ പറ്റില്ല. ഈ ഓരോ അവതാരങ്ങളെയും പറയാൻ പറ്റില്ല വൈകുണ്ഠ ലോകത്തിലുള്ളത്. അങ്ങനെയാണെങ്കിൽ കൂടി ഒരുമാതിരി ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും എല്ലാ ശക്തികളും ഉള്ളവരെ തന്നെയാണ് ആര്? ഈ ഭഗവാന്റെ അവതാരങ്ങൾ. അതോടൊപ്പം നിത്യ യൗവനങ്ങളുമാണ്. അവരെപ്പോഴും ഭഗവാന് വന്നൊരു പ്രായകാലം എന്നുള്ള കൺസെപ്റ്റ് ആധ്യാത്മിക ലോകത്തില്ല. അതുകൊണ്ട് തന്നെ അവരെ എല്ലായ്പ്പോഴും ഒരേ രൂപത്തിലാണ് ഉണ്ടാവുക. ബാല്യം, കൗമാരം, യൗവനം എന്നുള്ള ഒരു കൺസെപ്റ്റ് ആധ്യാത്മിക ലോകത്തില്ല. എപ്പോഴും നിത്യ യൗവനങ്ങളാണ്. ചതുർബാഹുക്കളുള്ള തരുണമായ ഭഗവാൻ താഴെ വർണ്ണിച്ചിരിക്കും വിധം അതിമനോഹരമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇത് എന്തിനാണ് നമുക്ക് തടയുന്നുണ്ടെങ്കിൽ ഈ രൂപത്തിനെ നമുക്ക് മനസ്സിൽ ധ്യാനിക്കാൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഭഗവാന്റെ അതിമനോഹരമായ രൂപത്തെ എങ്ങനെ ധ്യാനിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിൽ പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, പ്രസന്നവക്ത്രം നളിനായ തേ ക്ഷണം കദംബകിഞ്ചൽക
പിശങ്കവാസസം ലസന്മഹാരത്നഹിരൺമയാംഗദം പുരന്മഹാരത്നകിരീടകുണ്ടലം പ്രസന്നമായ സന്തോഷം പ്രകടിപ്പിക്കുന്ന വക്രം ആണല്ലേ. ഭഗവാന്റെ മുഖം എപ്പോഴും എങ്ങനെയാണ്? പ്രസന്ന വക്രാണ്. എപ്പോഴും ഒരു മന്ദഹാസം ചൊരിഞ്ഞിട്ടുള്ള മുഖമാണ് ഉള്ളത് അല്ലെ. നളിന ആച്ചത താമര ഇതളുകൾ പോലെ വിടർന്ന ഈ ക്ഷണം നേത്രങ്ങൾ. കദംബ പൂവ്. കിഞ്ചൽക്ക കാവി. പിശങ്ക മഞ്ഞ. വാസസം വസ്ത്രങ്ങൾ. ലസ തൂങ്ങിക്കിടക്കുന്നു. മഹാരത്ന അമൂല്യമായ രത്നങ്ങൾ. ഹിരൺമയ സ്വർണത്താൽ നിർമ്മിച്ച. അങ്കദം ആഭരണം. സ്ഫുരിക്കുന്നു. മഹാരത്ന അമൂല്യ രത്നങ്ങൾ. കിരീടം. കുണ്ടലങ്ങൾ. ഇത് ഭഗവാന്റെ വർണ്ണനയാണ്. മിന്നും പൊന്നിൻ കിരീടം തരിവളക്കടകം നമ്മൾ ചൊല്ലാറുണ്ട് അല്ലെ. ആ സെയിം ആ രീതിയിലുള്ള ഒരു വർണ്ണനയാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ പറ്റുക. വിവർത്തനം. അദ്ദേഹത്തിന്റെ പ്രസന്നമായ വക്രം സന്തോഷം പ്രകടിപ്പിക്കുന്നു. പിന്നെയോ അദ്ദേഹത്തിന്റെ നേത്രങ്ങൾ എങ്ങനെയാണുള്ളത്? താമര ഇതളുകൾ പോലെ വിരിഞ്ഞതും. ഇനി ഉടയാടകൾ അമൂല്യമായ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചതും മഞ്ഞ എന്ന് പറയുന്നത്. അപ്പൊ കദംബപ്പൂവിന്റെ മഞ്ഞ നിറം പോലെ പീതവർണം മഞ്ഞ നിറത്തിലുള്ളതാണ്. പിന്നെയോ ആഭരണങ്ങൾ മുഴുവനും സ്വർണം കൊണ്ട് നിർമ്മിച്ചതും രത്നം പതിപ്പിച്ചതുമാകുന്നു. മാത്രവുമല്ല അദ്ദേഹം ഉജ്ജ്വലമായി വെട്ടിത്തിളങ്ങുന്ന കിരീടവും കർണകുണ്ടലങ്ങളും അണിഞ്ഞിരിക്കുന്നു അല്ലെ. ശരിക്കും ആ മിന്നും പൊന്നും കിരീടം പലർക്കും അറിയുന്നുണ്ടാവും അല്ലെ ആ ശ്ലോകം. അതിൽ ഇതേമാതിരി തന്നെയാണ് പറയുക. അതേ വർണ്ണനാണ് മാതാജി. ഇതേ വർണ്ണനാണ്. ഇതില് മഞ്ഞ നിറത്തിലുള്ള ഉടയാടകള് കുറച്ചും കൂടിയും ആ ഒരു ഇതായിട്ട് വരുന്ന മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം അതേ വർണ്ണനയാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ്? അപ്പൊ ഈ ഒരു ഭഗവാനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? മനസ്സിൽ കൊണ്ടുവന്ന് ധ്യാനിക്കേണ്ടത്. അപ്പൊ കണ്ണടയ്ക്കുമ്പോ ഇത് കൊണ്ടുവരണം. നമ്മൾക്ക് ഈ ശ്ലോകം നമുക്ക് ബൈഹാർട്ട് പഠിക്കാൻ പറ്റിയില്ലെങ്കിലും മിന്നും പൊന്നും കിരീടം പറയും, ശാന്താകാരം അതും കൂടി പറയാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ വരുന്നുണ്ടല്ലോ ചെയ്യാവുന്നതാണ്. അപ്പൊ ഏതാണോ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു ശ്ലോകം, ആ ശ്ലോകം വെച്ച് കഴിഞ്ഞിട്ട് ഭഗവാന്റെ ഈ രൂപത്തിനെ എന്ത് ചെയ്യണം? മനസ്സിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഇനി അടുത്ത ഭാഗങ്ങളാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഒരു ഓവറോൾ ഭഗവാൻ എങ്ങനെയാണുള്ളത് പറഞ്ഞു. കിരീടങ്ങളുണ്ട്, രത്നങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, അതുപോലെ മഞ്ഞ പട്ടുടയാട ധരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നാം പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇനി അടുത്തത് എന്താണ് പറയുന്നത് നോക്കാം നമ്മൾക്ക്. ഉന്നിത്രഹൃത് പങ്കജകർണികാലയേ യോഗേശ്വരാസാ പിതപാദ പല്ലവം ശ്രീലക്ഷണം കൗസ്തുഭരത്ന കന്ധരം അമ്ലാനലക്ഷ്മ്യാ വനമാലയാചിതം ഹരേ കൃഷ്ണ. ഉന്നിദ്ര പ്രഫുല്ലമായ ഹൃദയം. പങ്കജം കർണിക ആലയെ പുഷ്പതല മണ്ഡലത്തിൽ യോഗ ഈശ്വര മഹായോഗീശ്വരന്മാർ സ്ഥാപിച്ചിരിക്കുന്നു. പാദപല്ലവം പാദപങ്കജം ശ്രീഭാഗ്യ ദേവത അല്ലെങ്കിൽ മനോഹരമായ വവത്സം ലക്ഷണം അഭരണം മുദ്രണം ചെയ്തിരിക്കുന്നു. കൗസ്തുഭരത്നം രത്ന മറ്റ് രത്നങ്ങൾ കന്ധരം തോളിൽ അമ്ലാന സർവഥാ ചൈതന്യമുള്ള ലക്ഷ്മിയ സൗന്ദര്യം വനമാലയ പുഷ്പമാലയാൽ ആചിതം പ്രസരിക്കുക. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങൾ യോഗീശ്വരന്മാരുടെ താമരപ്പൂ പോലെയുള്ള
ഹൃദയപത്ര മണ്ഡലത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പാദങ്ങൾ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? യോഗീശ്വരന്മാരുടെ ഹൃദയപത്രം യോഗീശ്വരന്മാരുടെ ഹൃദയത്തില്. അതായത് യോഗീശ്വരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഭക്തന്മാര്. ഭഗവാന്റെ പാദങ്ങളെ മാത്രം സ്മരിക്കുന്നവരാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കേട്ടോ. അദ്ദേഹത്തിന്റെ മാരത്തിൽ മനോഹരമായ ഗോവത്സം മുദ്രണം ചെയ്ത കൗസ്തുഭരത്നമുണ്ട് അല്ലെ. അദ്ദേഹത്തിന്റെ കന്ധരത്തിൽ മറ്റനേകം രത്നങ്ങളുമുണ്ട്. അദ്ദേഹത്തിന്റെ സ്കന്ധം മുഴുവനും നവനവങ്ങളായ പൂമാലകളാൽ അലങ്കരിച്ചിരിക്കുന്നു. ഇനി എങ്ങനെയാണ് അലങ്കരിച്ചിരിക്കണേന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്, ചെസ്റ്റിന്റെ അവിടെ അല്ലെ കൗസ്തുഭരത്നം ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങൾ ആരാണ് വഹിക്കുന്നത്? ആരാണ്? യോഗീശ്വരന്മാരാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കന്ധരത്തിലെ രത്നങ്ങളുണ്ട്, പൂമാലകളാൽ അലങ്കരിച്ചിരിക്കുന്നു അല്ലെ. ഭാവാർത്ഥം ശ്രീലപ്രപാദിക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ശരീരത്തിലെ ആഭരണങ്ങളും പൂമാലകളും ഉടയാടകളും മറ്റെല്ലാ അലങ്കാരങ്ങളും ഭഗവാന്റെ കളേബരത്തിന് സദൃശമാണ്. അവയിൽ ഒന്നുപോലും ഭൗതിക ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവയല്ല. എങ്കിൽ ഭഗവത് കളേബരത്തെ അലങ്കരിക്കാനുള്ള അവസരം അവയ്ക്ക് ലഭിക്കുമായിരുന്നില്ല. ആ നിലയ്ക്ക് പരമവ്യോമത്തിൽ ആധ്യാത്മിക ഭേദങ്ങളെയും വിചിത്രതകളെയും ഭൗതിക വൈദികങ്ങളിൽ നിന്നും വിവേചിച്ചിരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭാവാർത്ഥാണ് കേട്ടോ ഇത്. എന്താണ് പറയണേ നോക്കൂ ഇവിടെ. എന്താണെന്നുണ്ടെങ്കിൽ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ശരീരത്തിലെ ആഭരണങ്ങള്, പൂമാലകള്, എല്ലാം ഉണ്ടല്ലോ. മയിൽപ്പീലി കൊണ്ട് തൊട്ട് ഇപ്പൊ ഇവിടെ നമ്മള് എന്താണ് ചതുർബാഹു രൂപത്തിലുള്ള വിഷ്ണുരൂപ ആയതുകൊണ്ട് മയിൽപ്പീലി ഉണ്ടാവില്ല എന്ന് വെച്ചോളൂ. ബാക്കിയെല്ലാം ആ രത്ന കിരീടം തൊട്ട് ബാക്കി ആ ദേഹത്തിലുള്ള ഉടയാടകള്, രത്നങ്ങള് എല്ലാം ഉണ്ടല്ലോ, പൂമാലകള്, ഇതെല്ലാം വന്നു കഴിഞ്ഞിട്ട് എന്താണെന്ന് പറയുന്നത്? ഹരേ കൃഷ്ണ. എന്താ മനസ്സിലായത്? ഭഗവാന്റെ കളേബരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരമാണ്. ഭഗവാന്റെ ശരീരത്തിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് ഭൗതിക കാര്യങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണോ? പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണോ? അല്ല, അത് നിത്യമാണ്. അപ്പൊ ആ ഭഗവാന്റെ ദേഹത്തിലുള്ള ആ മഞ്ഞ പട്ടുടയാടയാവട്ടെ, ആ രത്ന കിരീടമാവട്ടെ, രത്നാഭരണങ്ങളാവട്ടെ, പൂമാലകളാവട്ടെ, അതെല്ലാം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്? അതീന്ദ്രിയമാണ് എന്നുള്ളതാണ്. അതായത് ഭഗവാന്റെ ദേഹത്തിനെ സ്പർശിക്കുന്ന എല്ലാം എന്തായി മാറുന്നു? അതീന്ദ്രിയമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ അതും അന്യ പുരുഷന്മാരുടെ ഭാര്യമാരുമായിട്ട് എന്നുള്ളതാണ് അവിടുത്തെ പ്രസക്തമായ ഒരു കാര്യം അല്ലെ. അതിന് രണ്ടാമത് നമ്മൾ പറയുന്നത് 16,128 ഭാര്യമാരാണ് അദ്ദേഹത്തിന് എന്ന്. പക്ഷെ ഇപ്പൊ എന്താ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാവണത്? ആ ഭഗവാന്റെ കരസ്പർശം അവർക്ക് ലഭിക്കുമ്പോ അവരെന്തായി മാറുന്നു? കേട്ടില്ല മാതാജി, നെറ്റ് പോയായിരുന്നു. സോറി മാതാജി. എവിടെ നിന്നോട്ടാണ് കേൾക്കാത്തത്? നമ്മള് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ശരീരത്തിലെ ആഭരണങ്ങളും പൂമാലകളും ഒക്കെ ഭഗവാന് തുല്യമാണ്, ഭഗവാന്റെ ശരീരത്തിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? അപ്പൊ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, ഭഗവാൻ ഇപ്പൊ രാസലീലയൊക്കെ ചെയ്യുമ്പോ നമ്മൾ പറയാറുണ്ട് അല്ലെ, എന്താ പറയാറ്? പലരും കളിയാക്കാറുണ്ട്. കൃഷ്ണന്റെ സ്വഭാവമാണ് എന്നൊക്കെ പലരും അങ്ങനെ കളിയാക്കി പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അന്യപുരുഷന്മാരെ ഭാര്യമായിട്ട് രമിക്കുന്ന ഒരാള് അല്ലെ, എത്രയോ കൊല്ലം, അത് ഒരു കൊല്ലമൊന്നുമല്ല, 1000 കൊല്ലം എന്ന് പറയുമ്പോൾ ദിവ്യവർഷങ്ങളാണ്. അത്രയും കൊല്ലമാണ് ആ രാസലീല നടന്ന, ദിവ്യരാത്രികളാണ് ആ രാസലീല നടന്നത് എന്നാണ് പറയുന്നത്. അത്രയും സമയത്ത് നടന്നത്. പക്ഷെ ഇതിൽ നിന്ന് നമ്മൾക്ക് ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? 16,128 ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. ചില്ലറയാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, എത്രയോ പുണ്യം അവർ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, അവര് ഭൗതിക ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെട്ടവയായിരുന്നു എങ്കിൽ ആ ഭഗവാന്റെ ശരീരത്തെ അലങ്കരിക്കാനുള്ള ഭാഗ്യം അവർക്ക് ഉണ്ടാവുമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആണെങ്കിലും ഈ 16,128 ഭാര്യമാരാണെങ്കിലും എത്രയോ കോടി ജന്മങ്ങളുടെ പുണ്യം കൊണ്ടാണ് ആ ഒരു അവസരം, ഭഗവാനെ സ്പർശിക്കാനുള്ള അവസരം ആർക്ക് ലഭിച്ചിരിക്കുന്നത്? അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അവരെല്ലാം നമ്മൾ കാണുന്ന മഹർഷിമാരുടെ ലെവലിലും കൂടിയല്ല. അവർ നമ്മൾ കാണുന്ന ഇന്ദ്രനെ പോലെയോ ബ്രഹ്മാവിനെ പോലെയോ അല്ല. അതിനേക്കാളും പുണ്യം ചെയ്തവരാണ്. അത്രയും പുണ്യം ചെയ്തതുകൊണ്ടാണ് ഭഗവാന്റെ സ്പർശനം അവർക്ക് ലഭിച്ചത്. ആൻഡ് അവര് നമ്മളുടെ കണ്ണിലെ ഭൗതിക രൂപികളാണെങ്കിലും ഭൗതിക ശരീരമുള്ളവരാണെങ്കിലും ആ ഭഗവാന്റെ സ്പർശനം ലഭിക്കുന്നതോടുകൂടി അവരെന്തായി മാറുന്നു? മാറാണ് ചെയ്യുന്നത്. അവിടെ ഭക്തി എന്നുള്ള ഒരു ഭാവം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭക്തനും ഭഗവാനും മാത്രമുള്ള ഒരു ലീല മാത്രമാണ് അത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറെ ഒരു ഭൗതിക വികാരത്തിനും അവിടെ സ്ഥാനമില്ല.
ആ ഭക്തിയിലെ മാധുര്യഭാവമാണ് അവർ കാണിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇതാണ് എന്താണ് ആധ്യാത്മിക ഭേദങ്ങൾ. അതായത് പരവ്യോമം എന്ന് പറഞ്ഞത് ആധ്യാത്മിക ലോകം, ഭഗവാന്റെ ധാമം. ആ ഭഗവാന്റെ ധാമവും നമ്മുടെ ഈ ഭൗതിക ലോകവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇത് കാണിക്കണത്. അതായത് ഭഗവാന്റെ ഒരു സ്പർശനം വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ ഭൗതിക ലോകത്തിലുള്ളതായാലും ശരി, ആത്മീയ ലോകത്തുള്ളതായാലും ശരി, എല്ലാം എന്തായി മാറുന്നു? അതീന്ദ്രിയമായി മാറുന്നു. അവിടെ നമ്മൾക്ക് ആ ഒരു എന്താണ് കാമം എന്നുള്ള കൺസെപ്റ്റ് ഇല്ല. കാമ, ക്രോധ, മത, മാത്സല്യ എന്നുള്ള ഒരു വികാരം ആത്മീയ ലോകത്തില്ല. അതുപോലെ ഭഗവാന്റെ സ്പർശനം ലഭിച്ച ഒന്നിലും അത് നിലനിൽക്കാനും സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ അത് എത്രയും ഉദാത്തമായ ലീലകളാണ് ഭഗവാന്റെ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. സമയമായി അല്ലെ? സ്കന്ധം എന്നൊക്കെ പറഞ്ഞാൽ ദേവജ പരിധാനം പാവനേഭ്യോ ഹരേ വൈഷ്ണവേഭ്യോ കൃഷ്ണ. നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രഭാത് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗരി പ്രേമാനന്ദേ ഹരേ ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ നാളെ കാണാം. രാജി ഹരേ